Hello, big hi from KVM Institute of Management Cherthala, Alappuzha. ഇന്നത്തെ ഫാസ്റ്റ് 5 ജനറൽ നോളജ് ക്വസ്റ്റ്യൻസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. യു ക്യാൻ സീ ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ദ ഫൈനാൻസ് കമ്മീഷൻ ഈസ് കോൺസ്റ്റിറ്റ്യൂട്ടഡ് അണ്ടർ വിച്ച് ആർട്ടിക്കിൾ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ? ഫൈനാൻസ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൻ്റെ കീഴിലാണ്? ഉത്തരം നമ്മൾ കാണാൻ സാധിക്കും. ആർട്ടിക്കിൾ 280, ആർട്ടിക്കിൾ 280 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. വി മൂവ് ടു ദ സെക്കൻഡ് ക്വസ്റ്റ്യൻ. ടോർ ഈസ് എ യൂണിറ്റ് ഓഫ് ഏതിൻ്റെയാണ്? ടോർ ഏതിൻ്റെ യൂണിറ്റാണ്? ശരിയായിട്ടുള്ള ഉത്തരം പ്രഷർ. Torr is a unit of pressure. We go to the third question. How many members did the International Monetary Fund have as of January 2020? ജനുവരി 2020 IMF ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരുന്നു? ഉത്തരം നമുക്ക് കാണാൻ സാധിക്കും 189, 189. We move to the fourth question. നാലാമത്തെ ചോദ്യം. Who was awarded the Nobel Prize in 1913 and a knighthood in 1915? ആരാണ് ആ മഹത് വ്യക്തി? 1913 നോബൽ പ്രൈസ് കിട്ടി, 2 വർഷത്തിന് ശേഷം നൈറ്റ്ഹുഡ് പട്ടവും കിട്ടി. ശരിയായിട്ടുള്ള ഉത്തരം ആ മഹാൻ രവീന്ദ്രനാഥ് ടാഗോർ. ഇന്നത്തെ ഈ സീരീസിൽ ലാസ്റ്റ് ചോദ്യം. ഇൻ വിച്ച് ഇയർ ഡൽഹി ബിക്കെയിം ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ? ഏത് വർഷമാണ് ഡൽഹി ഇന്ത്യ രാജ്യത്തിൻ്റെ തലസ്ഥാനം ആയത്? ഇൻ വിച്ച് ഇയർ ഡൽഹി ബിക്കെയിം ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ? ശരിയായിട്ടുള്ള ഉത്തരം 1911. ഓക്കെ, അപ്പോൾ ഫാസ്റ്റ് 5 GK ക്വസ്റ്റ്യൻസിൻ്റെ ഇന്നത്തെ ഈ സീരീസ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അൺടിൽ ദെൻ, ടേക്ക് കെയർ. ബൈ. ബിഗ് ലവ് ഫ്രം KVM Institute of Management Cherthala, Alappuzha. Bye.